ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു സ്നാക്സ് ഐറ്റം തന്നെയാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഗാർലിക് ബ്രെഡ് എന്നതാണ്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ട്. എങ്കിലും ഇപ്പോഴും ഈ ഒരു ഐറ്റം കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമ്മൾ ചില ഐറ്റംസൊക്കെ നമ്മൾ അപ്രത്യക്ഷമായിട്ട് നമ്മൾ കഴിക്കും. കഴിച്ചിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഇതിനെ പറ്റിയുള്ള ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെ ഒരു ഐറ്റമാണ് ഇത്. ഞാനിത് ഇപ്പോഴാണ് കഴിക്കുന്നത്. സോ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഗാർലിക് ബ്രെഡാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. സോ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഗാർലിക് ബ്രെഡ് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ഫസ്റ്റ് നോക്കാം. ഫസ്റ്റ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രെഡ് തന്നെയാണ്. രണ്ടാമത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മല്ലിയിലയാണ്. പിന്നെ വേണ്ടത് ഗാർലിക്കാണ്. ഗാർലിക്ക് നമുക്ക് 8 or 10 അല്ലി മാത്രം മതി. വെളുത്തുള്ളിയുടെ വറ്റൽ മുളക് നമുക്ക് 4 or 5 പീസ് എടുക്കാവുന്നതാണ്. പിന്നെ മെയിനായിട്ട് വേണ്ടത് ബട്ടറാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ വറ്റൽ മുളകും വെളുത്തുള്ളിയും ചെറിയൊരു ജാറിലിട്ട് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് ഏത് രീതി നിങ്ങളുടെ കംഫർട്ട് ഏതാണോ ആ രീതിയിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ മല്ലിയിലയെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യണം. വളരെ നേരത്തെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന ബട്ടറിനെ ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സോൾട്ട് ആഡ് ചെയ്യാത്ത ബട്ടർ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന വറ്റൽ മുളകും വെളുത്തുള്ളിയും ഇതിനോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു പേസ്റ്റ് പരുവത്തിൽ ആയി കിട്ടുന്നതുവരെ. ഓക്കെ, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ബ്രെഡിലേക്ക് പുരട്ടാവുന്നതാണ്. ഒരു ബ്രെഡിൻ്റെ ഇരുവശങ്ങളിലും പുരട്ടുന്നത് ഈ ബ്രെഡിൻ്റെ ഗാർലിക് ബ്രെഡിൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കും. ഇനി നമുക്കിതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യാനിട്ടിടാം. ഒരുപാട് കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ബ്രെഡിൽ നമുക്ക് വേറെ പല പരീക്ഷണം നടത്തിയിട്ടുണ്ട്. മുട്ടയിൽ മുക്കി നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതും പാലിലൊക്കെ മുക്കി. പക്ഷേ ഇത് കുറച്ച് വെറൈറ്റിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് വളരെ വെറൈറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. സോ എല്ലാ ഫ്രണ്ട്സും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, താങ്ക് യു.